ഹലോ, ഇന്ന് കടല വെച്ച് നമുക്കൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. ആദ്യം കടല വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായി പേസ്റ്റ് ആവാതെ തരിതരിപ്പോട് കൂടി അരച്ചെടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളകും പൊടി, പിന്നെ കായം, അത് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇതേപോലെ പരിപ്പ് വടയൊക്കെ ഒരു ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. ഇനി അത് എണ്ണയിലോട്ട് ഇട്ട് പൊരിച്ചെടുക്കണം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ കോരിയെടുക്കാം. ഇതാണ് നമുക്ക് കടല വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ സ്നാക്ക്. അപ്പൊ എത്ര ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.